മമ്മൂക്ക മെഗാ ഹിറ്റാക്കിയ തമിഴ് ചിത്രം ഭാഗ്യരാജിന്റെ ഒരു ശരാശരി പടമെടുത്ത് മമ്മൂട്ടി മെഗാ ഹിറ്റാക്കി. മമ്മൂട്ടി എന്ന നടനെ ഏത് കഥാപാത്രവും വിശ്വസിച്ചേൽപ്പിക്കാം. സംവിധായകനും എഴുത്തുകാരും മനസ്സിൽ കാണുന്നതിനേക്കാൾ ഉജ്ജ്വലമായി ആ കഥാപാത്രത്തെ മമ്മൂട്ടി ഉൾക്കൊണ്ട് അഭിനയിക്കുമെന്ന് ഉറപ്പുള്ള കാര്യമാണ്. മമ്മൂട്ടിയുടെ അഭിനയ വൈഭവത്താൽ പൊന്നുപോലെ തിളങ്ങിയ, വജ്രം പോലെ ജ്വലിച്ച എത്രയോ കഥാപാത്രങ്ങളുണ്ട്. മഴയത്ത് മുംബൈയിലെ കോളേജ് പ്രൊഫസർ നന്ദകുമാർ വർമ്മയെ ഓർമ്മയില്ലേ? നഷ്ടപ്പെട്ടു പോയ ജീവിതമോർത്ത് അന്യനാട്ടിൽ ഉരുകി കഴിയുന്ന ഒരു മനുഷ്യൻ. മമ്മൂട്ടിയുടെ വിസ്മയിപ്പിക്കുന്ന പ്രകടനത്താൽ നന്ദകുമാർ ഇന്നും ഏവർക്കും ഒരു വേദനയാണ്. ശ്രീനിവാസന്റേതായിരുന്നു മഴയത്ത് മുംബൈയുടെ തിരക്കഥ. കമൽ സംവിധാനം ചെയ്ത ചിത്രങ്ങളിൽ മഴയത്ത് മുംബൈയാണ് ഏറ്റവും മനോഹരമെന്ന് പലരും പറയാറുണ്ട്. എല്ലാം കൊണ്ടും ഗംഭീരമായ ഒരു ചിത്രമായിരുന്നു അത്. എന്നാൽ മഴയത്ത് മുംബൈ ഒരു തമിഴ് ചിത്രത്തിന്റെ കഥയിൽ പ്രചോദനം ഉൾക്കൊണ്ട് ശ്രീനിവാസൻ എഴുതിയതാണെന്ന് അധികം ആർക്കും അറിയാത്ത ഒരു വസ്തുതയാണ്. തമിഴകത്തെ മികച്ച തിരക്കഥാകൃത്തും സംവിധായകനും നടനുമായ ഭാഗ്യരാജിന്റെ സുന്ദരകാന്ഡം എന്ന ചിത്രത്തിൽ നിന്നാണ് ശ്രീനിവാസൻ മഴയത്ത് മുംബൈയുടെ കഥ കണ്ടെത്തിയത്. ചിത്രത്തിന്റെ ആദ്യ ഭാഗങ്ങളെല്ലാം സുന്ദരകാന്ഡത്തിലേതുപോലെ തന്നെയാണ്. എന്നാൽ ശോഭന ഉൾപ്പെടുന്ന രംഗങ്ങളിൽ ശ്രീനി കാതലായ മാറ്റങ്ങൾ വരുത്തുകയുണ്ടായി. അതിന്റെ ഗുണം മഴയത്ത് മുംബൈക്കുണ്ടായി. 1992 ഇറങ്ങിയ സുന്ദരകാന്ഡം ഒരു ശരാശരി വിജയത്തിൽ ഒതുങ്ങിയപ്പോൾ 1995 ഇറങ്ങിയ മഴയത്ത് മുംബൈ ഒരു മെഗാഹിറ്റായി മാറുകയാണ് ഉണ്ടായത്. ഇപ്പോഴും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന അതീവ സുന്ദരമായ വിഷ്വൽസ് മഴയത്ത് മുംബൈക്ക് നൽകിയത് ക്യാമറമാൻ എസ് കുമാറാണ്. രവീന്ദ്രനായിരുന്നു ചിത്രത്തിന്റെ സംഗീതം നിർവഹിച്ചത്. എന്തിന് വേറൊരു സൂര്യോദയം, ആത്മാവിൻ പുസ്തകത്താളിൽ, എന്നിട്ടും നീ വന്നില്ലല്ലോ തുടങ്ങിയ ഗാനങ്ങൾ ആരും ഒരിക്കലും മറക്കുകയുമില്ല. ശോഭനയും ആനിയുമായിരുന്നു മഴയത്ത് മുംബൈയിലെ നായികമാർ. ആനിയുടെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും മികച്ച കഥാപാത്രമായിരുന്നു ശ്രുതി. തിരക്കഥയുടെ മെഴിവും സംവിധാനത്തിന്റെ അടക്കവും എല്ലാം ചേർന്ന് ഒരു ഒന്നാം തരം സിനിമയായി മഴയത്ത് മുംബൈ മാറുകയായിരുന്നു. കലാമൂലവും ജനപ്രീതിയുമുള്ള സിനിമയായി സംസ്ഥാന സർക്കാർ മഴയത്ത് മുംബൈയെ തെരഞ്ഞെടുത്തു. മികച്ച തിരക്കഥയ്ക്കുള്ള സംസ്ഥാന അവാർഡും ഈ സിനിമയ്ക്കായിരുന്നു. മികച്ച സംവിധായകനുള്ള രാമുക്കാരിയുടെ പുരസ്കാരവും മഴയത്ത് മുംബൈയിലൂടെ കമൽ നേടുകയുണ്ടായി. മഴയത്ത് മുംബൈ റിലീസായി 10 ശേഷം കമൽ ഈ സിനിമ ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്തു. സമീർ ദി ഫയർ വിത്തിൻ എന്നായിരുന്നു ചിത്രത്തിന്റെ പേര്. അജയ് ദേവ്ഗൺ, അമീഷ പട്ടേൽ, മഹിമ ചൗധരി എന്നിവരായിരുന്നു പ്രധാനപ്പെട്ട റോളുകളിൽ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് ഓർമ്മിച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.